സ്ഥലമോ വീടോ വസ്തുക്കളോ ഒന്നുമില്ലാതെ ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്ത ഒരു യുവതിയും അവരുടെ 16 വയസ്സുള്ള മകളും കുതിരയ്ക്ക് ലാടവടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പെൺകുട്ടി എന്ന ബഹുമതിയും ഈ പെൺകുട്ടിക്കുള്ളതാണ്. 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്തു എന്നാണ് പറഞ്ഞത്. അതെ. എത്ര കാലമായി നിങ്ങൾ ഈ യാത്ര തുടങ്ങിയിട്ട്? മോളുടെ 9 വയസ്സ് തൊട്ടിട്ടാണ് തനിച്ചുള്ള യാത്രകൾ. ഞാനും അവളും മാത്രമുള്ള യാത്രകൾ മോളുടെ 9 വയസ്സ് തൊട്ടിട്ട്. ഞങ്ങൾക്ക് ഇഷ്ടം തോന്നുന്നത് എന്ത് ചെയ്യണം തോന്നുന്നു അതിനനുസരിച്ച് ജീവിച്ചു പോകണം. ഞങ്ങൾ ചെല്ലുന്ന സ്ഥലങ്ങളിൽ ഇപ്പോൾ കാശ്മീരാണെന്നുണ്ടെങ്കിൽ അവിടെ വാൽനട്ട് ഉണ്ടല്ലോ, വാൽനട്ട് മരങ്ങളിൽ കയറി വാൽനട്ട് പറിച്ചു കൊടുക്കും. അതേപോലെ മഞ്ഞ് വീഴുന്ന ടൈമാണെന്നുണ്ടെങ്കിൽ ഈ കടകളിലും വീടിൻ്റെയും മുകളിൽ ഐസ് വന്ന് നിറയും. ആ ഐസ് കോരിയിട്ടും പിന്നെ ആപ്പിൾ തോട്ടങ്ങളിൽ അവിടെ കടയെടുത്ത് മാറ്റാനും ആപ്പിൾ പറിക്കാനും ആപ്പിൾ പാക്ക് ചെയ്യാനും സാഫ്രോൺ കിള്ളാൻ പോവും. അങ്ങനെ എല്ലാ ജോലിയും ചെയ്യും. അവിടെ എന്താണോ ചെയ്യാൻ കിട്ടുന്നത് അവിടെയുള്ള ജോലികൾ ചെയ്യും. ആസാമ് പോകുമ്പോൾ മുള പറിക്കാൻ പോവും, മുളയിൽ ഓരോരോ വസ്തുക്കൾ ഉണ്ടാക്കും. അങ്ങനെ അതൊക്കെ വിറ്റ് ഞാൻ ആകെ 1ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലും മാത്രമേ പോയിട്ടുള്ളൂ. പിന്നെ ഓപ്പൺ ആയിട്ടാണ് ചെയ്യുന്നത് നേച്ചർ സ്റ്റഡി. എനിക്ക് എന്ത് പഠിക്കണം തോന്നുന്നു അത് ഞാൻ എടുത്ത് പഠിക്കും. എന്തോ എനിക്കൊരു 4 ചുവരുകൾക്കുള്ളിലിരുന്ന് പഠിക്കാൻ പറ്റില്ല. അതെനിക്ക് മനസ്സിലായൊരു കാര്യമാണത്. എത്രത്തോളം ഭാഷകൾ സംസാരിക്കും? ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, തെലുഗു, കാശ്മീരി മനസ്സിലാവും, കുറച്ച് പറയും. പിന്നെ മറുപടി. ഒരു സ്കൂളിലും പോകാതെ തന്നെ ഇത്രയും ഭാഷകൾ പഠിച്ചു. അറിവുണ്ടാക്കാൻ നമ്മൾ സ്കൂളിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ. ചെറുപ്പം മുതൽ ഊട്ടിയിൽ പോകുന്ന ടൈമിൽ എനിക്ക് കുതിരകളെ കാണുമ്പോൾ വല്ലാത്തൊരു ഭ്രാന്താണ്. ഞാൻ കുതിരപ്പുറത്ത് ഇങ്ങനെ അള്ളി പിടിച്ചിരിക്കുന്നതാണ് വീട്ടുകാരൊക്കെ പറയാറ്. അപ്പോൾ അങ്ങനെ എപ്പോഴും റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് അവരെനിക്കൊരു കുതിരനെ വാങ്ങിത്തന്നു. അതിൻ്റെ മുകളിൽ റൈഡിങ് പഠിച്ചു. ഞാൻ ഇന്ത്യയിലെ ആദ്യത്തെ വുമൻ ഫാരിയറാണ് കുതിരയ്ക്ക് ലാടൻ അടിക്കുക. അമൻചന്ദ് എന്ന കുതിര ഉണ്ടായിരുന്നു, പിന്നെ പൃഥ്വിവേദ് ഉണ്ടായിരുന്നു. 2 കുതിരയായിരുന്നു. അപ്പോൾ പൃഥ്വിവേദിനെ ലാടനടിക്കാൻ വന്ന ഒരാൾ ഒരു തമിഴ്നാട്ടിൽ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. ആൾ ലാടനടിച്ചപ്പോൾ വല്ലാതെ ബ്ലീഡിങ് ആയി. അവൻ്റെ കാല് പിന്നെ കുറേ കാലത്തിന് അവന് നടക്കാനോ ഓടാനോ ഒന്നിനും പറ്റിയിരുന്നില്ല. അപ്പോൾ എനിക്കുള്ളിലൊരു ചിന്ത വന്നു തുടങ്ങി, എനിക്ക് പഠിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുതിരകളെ എനിക്ക് നന്നായിട്ട് അറിയാം, അവരെ എനിക്ക് ഒന്നുകൂടെ നന്നാക്കി നല്ലപോലെ ആ വർക്ക് ചെയ്യാൻ പറ്റും തോന്നിയുകൊണ്ടാണ് ഞാൻ പഠിച്ചത്. നേപ്പാളിൽ പോയി പഠിച്ചു. അവിടെ ഒരു ഗുരുകുല സമ്പ്രദായത്തിലാണ് പഠിച്ചത്. നേപ്പാളിലെ കൊഹൽപൂരിൽ ഒരു ഫാമിലിയുടെ കീഴിൽ പഠിച്ചു. ഏതൊക്കെ സ്ഥാപനങ്ങളിൽ പഠിപ്പിച്ചിട്ടുണ്ട്? കൃഷിഭവനുകളിൽ, പഞ്ചായത്തുകളിൽ, കേരള ഗവൺമെൻറ്റിൻ്റെ ഒരുവിധ എല്ലാ സ്ഥാപനങ്ങളിലും, അതേപോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനങ്ങളിലും വർക്ക് ചെയ്യുന്നുണ്ട്. ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുക, തേനീച്ച കൃഷിയെ പറ്റി ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുക. അതേപോലെ ആദിവാസി കുട്ടികൾക്ക് സ്വയം പര്യാപ്തമാവാനുള്ള, ആദിവാസി കുട്ടികൾക്ക് മാത്രമല്ല എല്ലാ കുട്ടികൾക്കും സ്വയം പര്യാപ്തമാവാനും അവരെ സ്വന്തം കാലിൽ നിർത്താനുള്ള ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നുണ്ട്. എനിക്ക് എന്ത് അറിവ് ഉണ്ടാക്കണം എന്ന് തോന്നുന്നു ആ അറിവ് ഞാൻ എവിടുന്നേലും ആരുടെയും കീഴിൽ പോയി മറ്റുള്ളവരോട് ചോദിച്ച് ബുക്സ് റെഫർ ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് പഠിക്കുന്നത്. പക്ഷേ എനിക്ക് എവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും ഭാഷയുടെ പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നുമില്ല. ഏത് നാട്ടിൽ ചെന്ന് കഴിഞ്ഞാലും അവിടുത്തെ ഭാഷകൾ എന്നെ കൊണ്ട് സംസാരിക്കാൻ കഴിയും. അങ്ങനെ എല്ലാം ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും ഒരുവിധം എല്ലാം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ഞാൻ സ്വായത്തമാക്കിയിട്ടുമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് തേനീച്ച കൃഷിയുണ്ട്. ആ തേനീച്ചക്കൂട്ടിൽ നിന്ന് എടുക്കുന്ന തേനും പിന്നെ മഞ്ഞൾ, ഇഞ്ചി, ജാതിക്ക, അങ്ങനെ ഒരുപാട് വിഭവങ്ങൾ, മത്തങ്ങ തേനിലിട്ടത്. കൃഷിയോട് ഇഷ്ടമാണോ? കൃഷി ഇഷ്ടം. 2 പേരും കർഷകരാണ്. അഭിമാനത്തോടു കൂടെ പറയണം, ഞങ്ങൾ 2 പേരും കർഷകരാണ്. നമ്മുടെ ക്ഷമയെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒന്നാണ് തേനീച്ച കൃഷി. അതേപോലെ തന്നെ വരുമാന മാർഗവും. സ്വന്തമായിട്ടുള്ള ഇപ്പോൾ സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിലും വീട്ടമ്മമാരാണെന്നുണ്ടെങ്കിലും അല്ലാത്തവരാണെന്നുണ്ടെങ്കിലും സ്വന്തമായിട്ടുള്ള ഒരു ഏണിങ്സ് ഉണ്ടാക്കാനുള്ള നല്ല മാർഗ്ഗമാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ തേനെന്ന് പറയുന്നത് അത്രയും അമൂല്യമായിട്ടുള്ള ഒരു വിഭവമാണ്. ആ വിഭവത്തിന് നമ്മുടെ മാർക്കറ്റിൽ എന്തോരം റേറ്റിംഗ് ഉണ്ട് എന്നുള്ളത് വിപണിയിലേക്ക് അന്വേഷിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മുടെ വയനാട്ടിൽ ശുദ്ധമായ തേൻ വളരെ കുറവേ ഉള്ളൂ. കുറച്ച് കർഷകർ മാത്രമേ ഉള്ളൂ വയനാട്ടിൽ. പിന്നെ ആദിവാസികൾ കാട്ടിൽ പോയി തേനെടുത്ത് കൊണ്ടുവരുന്നതും. വയനാട്ടിൽ തേൻ വരുന്നത് ജാർഖണ്ഡ് പോലുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ്. അവിടെ നിന്ന് 40 രൂപയ്ക്കും 50 രൂപയ്ക്കും എടുത്തു വരുന്ന തേനാണ് ഇവിടെ 300 രൂപയ്ക്കും 500 രൂപയ്ക്കും ഒക്കെ വിൽക്കുന്നുള്ളത്. ഈ ലോകത്ത് നിന്ന് തേനീച്ചകൾ ഇല്ലാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ 4 വർഷം മാത്രമേ മനുഷ്യനെ കൊണ്ട് ജീവിച്ചിരിക്കാൻ പറ്റുള്ളൂ. ഓരോ പുൽക്കൊടി പോലും ഇവിടെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ, ഒരു പച്ചപ്പിൻ്റെ ഒരു കണിക പോലും ഈ ലോകത്ത് ഉണ്ടാവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തേനീച്ചകൾ നിലനിന്ന് കഴിഞ്ഞാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ആമിയും ഒലിയും വളരെ സന്തോഷത്തോടു കൂടിയാണ് അവർ നിൽക്കുന്നത്. കാരണം ഒരുപാട് സ്വത്തും സമ്പത്തും ഒക്കെ ഉള്ളവർ പോലും വളരെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ഇതൊന്നുമില്ലാതെ വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള രീതിയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്.